പരസ്പരം കഥയന്തസ്യ മാം നിത്യം തുഷ്യന്തി ചരമന്തി ച തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തി തേ തേഷാമേവാനുകമ്പാർത്ത മഹമജ്ഞാനജം തമഃ നാശയാത്മാത്മഭാവസ്തേ ജ്ഞാനദീപേന ഭാസ്വതാ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്ന് അധ്യായം 18 സന്യാസത്തിന്റെ പരിപൂർണത. നമ്മള് 18ാമത്തെ അധ്യായത്തിലേക്ക് കടന്നു നിൽക്കാണ്. സന്യാസത്തിന്റെ പരിപൂർണത. ഹരേ കൃഷ്ണ. ക്ലാസ്സിൽ 44 പേര് വന്നിട്ടുണ്ട് അല്ലെ. ഹരേ കൃഷ്ണ. വീഡിയോ ഓണാക്കാൻ സാധിക്കുന്നവരൊക്കെ വീഡിയോ ഓണാക്കിയിട്ടിരിക്കുക. എല്ലാവരും മ്യൂട്ട് ചെയ്തിട്ടിരിക്കുക. ചോദിക്കുമ്പോ നോക്കിയിട്ട് ഉത്തരം പറയുക. അത് കേട്ട് നമുക്ക് മ്യൂട്ട് ആക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്നലെ 17ാമത്തെ അധ്യായം കണ്ടു. 17ാമത്തെ അധ്യായം ഏതായിരുന്നു? വിഭാഗങ്ങൾ. ശ്രദ്ധാവിഭാഗങ്ങൾ. എന്താ നമ്മൾ ഇന്നലെ കണ്ടത്? അതില് യജ്ഞം, ശാരീരിക തപസ്. യജ്ഞം, ദാനം, തപസ്. യജ്ഞം, ദാനം, തപസ്. സത്യരജതമോ ഗുണങ്ങളുടെ എല്ലാവർക്കും പറയട്ടെ. ആർക്കും പറയാം. ആർക്കും വേണമെങ്കിലും പറയാം ഉത്തരം. ഒരാൾക്ക് മാത്രമല്ല, എല്ലാവർക്കും പറയാം. ഇന്നലെ ക്ലാസ് അറ്റൻഡ് ചെയ്തു. ഓരോ ഗുണത്തിലുള്ളവരുടെ ഭക്ഷണശീലങ്ങളും അവരുടെ ഓരോ ഗുണത്തിലുള്ളവരുടെ യജ്ഞങ്ങള്, ഗുണത്തിലുള്ളവരുടെ ദാനങ്ങള്, രാജസ്വഭാവസരന്മാരെ, തമോ ഗുണം, ഭൂതപ്രേത വിധ തപസ്സുകള്. എന്ന് പറയുന്നത് പഠിച്ചു. എന്തൊക്കെ മനസ്സിലായില്ല? ഇന്നലെ നമ്മള് എന്താ കണ്ടത്? അപ്പൊ ഓരോ ഗുണത്തിലുള്ളവരുടെ സ്വഭാവ ഭക്ഷണശീലങ്ങൾ കണ്ടു. പിന്നെന്താ കണ്ടത്? ദാനത്തിനെ കുറിച്ച് പറഞ്ഞു, യജ്ഞങ്ങളെ കുറിച്ച് പറഞ്ഞു, തപസ്സുകളെ കുറിച്ച് പറഞ്ഞു. ഓം തസത് എന്ന അതിന്റെ പറഞ്ഞു. പിന്നെ തപസ് തന്നെ 3 തരം തപസ് കണ്ടു. ഏതൊക്കെയാണ് 3 തരം തപസ്? ശാരീരിക തപസ്, വാങ്മയ തപസ്, മാനസിക തപസ്. മാനസിക തപസ്. ശാരീരിക, മാനസികം, തപസ് കണ്ടു അല്ലെ. പിന്നെ നമ്മൾ ഇനി പഠിച്ചുകൊണ്ടിരിക്കുന്ന അധ്യായം ഏത് യോഗത്തിലുള്ളതാ? ജ്ഞാനയോഗം. നമ്മള് 3 യോഗം പറഞ്ഞിട്ടുണ്ട് തന്നെ. അതൊക്കെയാണ് കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം. ഭക്തിയോഗം, കർമ്മയോഗം, യോഗം, ജ്ഞാനയോഗം അല്ലെ. ഇതില് ലാസ്റ്റ് ഭാഗമാണ് നമ്മള് 18ാമത്തെ അധ്യായം സന്യാസത്തിന്റെ പരിപൂർണത. നമ്മള് പറയുമ്പോ 3 തരം തപസ്സുകൾ ഏതൊക്കെയായിരുന്നു? ശാരീരിക തപസ്, വാഗ്മയ തപസ്, മാനസിക തപസ്. ഓക്കെ, 3 തരം തപസ്സുകൾ. നവവിധ ഭക്തി ഏതൊക്കെയാണ്? ഓർമ്മയുണ്ട് ആർക്കെങ്കിലും? മൈത്രീഭാവം, ആത്മനിവേദനം. ഒരു മിനിറ്റ് മാതാജിയെ മ്യൂട്ട് ചെയ്ത് ഒരാൾ പറഞ്ഞാൽ മതി. ഒരാളോട് ഞാൻ ചോദിക്കട്ടെ, പേര് പറഞ്ഞോട്ടെ. ഒരാള് പറയാവോ? പേര് പറ മാതാജി. പേര് പറയല്ലേ? പറഞ്ഞ ഒരു മിനിറ്റ്.
എല്ലാവരും വീഡിയോ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണല്ലോ. ആതിര മാതാജി പറഞ്ഞോളൂ. ആതിര മാതാജി. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സേവനം. ദാസ്യം, സഖ്യം, ആത്മനിവേദനം. അതാണ് നവവിധ ഭക്തി. നമുക്ക് അറിയേണ്ടതാണ് അത്. അതൊക്കെയാണ് ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം. ഇത് നമ്മൾ ഡെയിലി ചെയ്യുന്നുണ്ട്. നാമം ജപിക്കുമ്പോ നമുക്ക് എന്തൊക്കെ വരുന്നുണ്ട്? ശ്രവണം വരുന്നുണ്ട്, കീർത്തനം വരുന്നുണ്ട്, സ്മരണം വരുന്നുണ്ട് അല്ലെ? നമ്മൾ നാമം ജപിക്കുമ്പോ, ഭഗവാന്റെ നാമം ജപിക്കുമ്പോ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, ഇത് മൂന്നും നമ്മൾ ഡെയിലി ചെയ്യുന്നുണ്ട്. പിന്നെ എന്താണ് വരുന്നത്? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. ഇതാണ് നവവിധ ഭക്തി. എല്ലാവരും അറിഞ്ഞിരിക്കണം. നമ്മുടെ പരീക്ഷയ്ക്ക് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും ഇത്. അതുകൊണ്ട് എല്ലാവരും ഇത് അറിഞ്ഞിരിക്കുക. ഇതിൽ കൂടുതൽ കഴിഞ്ഞ പരീക്ഷയ്ക്ക് ഉണ്ടായിരുന്നു. എന്നിട്ട് എല്ലാവരും ശരിയാക്കിയോ? ആ ശരിയായിരുന്നു. എല്ലാവരും ശരിയാക്കി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടല്ലേ വീണ്ടും ആ ക്വസ്റ്റ്യൻ ഇടേണ്ടി വരുന്നത് അല്ലേ? എല്ലാവരും അത് പഠിക്കുന്നവരെ ആ ക്വസ്റ്റ്യൻ നിങ്ങൾ ലെവൽ 5 അല്ലേ, ഏത് ലെവലിൽ എത്തിയാലും ഈ ക്വസ്റ്റ്യൻ തന്നോണ്ടേയിരിക്കും പഠിച്ചു തീരുന്നവരെ. മാർക്കേ കിട്ടിയോ? അർച്ചനം വന്ദനം കഴിഞ്ഞ ഏതാ മാതാജി? ആ കണ്ട അതിപ്പോ ഓരോരുത്തർ വരുന്നുണ്ട്. അപ്പൊ ശ്രവണം, കീർത്തനം, ആത്മനിവേദനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. കേട്ടല്ലോ? അപ്പൊ എല്ലാവരും പഠിക്കുക. നിവേദനം. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവരും അത് പഠിക്കണേ. നമുക്ക് അറിഞ്ഞിരിക്കേണ്ടതാണ് കേട്ടോ. നമ്മളിന്ന് 18ാമത്തെ അധ്യായം 18 സന്യാസത്തിന്റെ പരിപൂർണത. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. ഒന്നാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും കേശീരിശൂദന. ഹരേ കൃഷ്ണ മാതാജി, ബാക്കി ഒന്ന് മ്യൂട്ട് ചെയ്യാൻ പറയൂ. ചെയ്തു. പിന്നെ ആരൊക്കെ എനിക്ക് കാണുന്നില്ല? ഐശ്വരി മാതാജി, ഉഷ മാതാജി. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ. ഫുള്ള് മ്യൂട്ട് ചെയ്താൽ നിങ്ങൾക്കൊന്നും പറയാൻ പറ്റാത്തോണ്ടാണ് ഞാൻ മ്യൂട്ടോള് കൊടുക്കാത്തത്. പക്ഷെ അതിന്റെ ഇടയില് ശ്രദ്ധിക്കട്ടെ എല്ലാവരും. സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഋഷികേശ പൃഥക് കേശീനിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയാൻ ആഗ്രഹമുണ്ട്. അപ്പൊ അർജുനൻ പറയാണ്, മഹാബാഹുവായ കൃഷ്ണ എന്ന് പറയുന്നത് കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ. കേശിയെ ഹനിച്ചവനായതുകൊണ്ട് ഭഗവാനെ എന്തെന്നാ പറയുന്നത് ഇവിടെ? കേശി നിഷൂദന എന്നാ പറയുന്നത്. അർജുനൻ ഭഗവാനെ വിളിക്കുന്നത് കേശി നിഷൂദന. പിന്നെന്താ പറയുന്നത്? ഇന്ദ്രിയങ്ങളുടെ നാഥൻ. ഭഗവാൻ ഇന്ദ്രിയങ്ങളുടെ നാഥനായതുകൊണ്ട് ഭഗവാൻ എന്ത് പറയുന്നുണ്ട്? ഋഷികേശ എന്ന് പറയുന്നുണ്ട്. എന്താ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത്? ഭഗവാനായതുകൊണ്ട്, ഇന്ദ്രിയങ്ങളുടെ നാഥനായതുകൊണ്ട് ഭഗവാനെ ഋഷികേശ എന്ന് പറയുന്നുണ്ട്. ഭഗവാനെ ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയാനായിട്ട് ആഗ്രഹമുണ്ടെന്ന് പറയണം. അപ്പൊ ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്താണെന്ന് അറിയാനായിട്ട് അർജുനൻ ഇവിടെ ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഭഗവാനെ വിളിക്കുന്നത് എന്തൊക്കെയാണ്? കേശി നിഷൂദന. പിന്നെന്താ പറഞ്ഞ? ഋഷികേശ കേശി നിഷൂദന എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനെ സംബോധന ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ ഭഗവാന്റെ കുറെ നാമങ്ങൾ പഠിച്ചു. 1 തൊട്ട് 18ാമത്തെ അധ്യായം വരെ. പറയാൻ പറ്റുമോ ഏതൊക്കെയാണെന്ന് ഏകദേശം? ഓർമ്മയുണ്ടോ? ഭഗവാന്റെ നാമങ്ങൾ ഏതൊക്കെ പഠിച്ചത് നമ്മള് ഈ 18 അധ്യായത്തിലൂടെ?
ഹരേ കൃഷ്ണ. കേശവൻ കേശി എന്ന അതിപ്പോ പറഞ്ഞു. ഗോവിന്ദൻ മാധവൻ, ഗോവിന്ദൻ, മധുസൂദനൻ അധോക്ഷജൻ അധോക്ഷജൻ നമ്മൾ പഠിച്ചില്ലല്ലോ, ഭഗവത്ഗീതയിൽ പഠിച്ചില്ലല്ലോ. ദാമോദരൻ ദാമോദരൻ വന്നോ? ഭഗവത്ഗീതയിൽ വന്നില്ലല്ലോ. ഗോവിന്ദൻ വന്നു. ഗോവിന്ദൻ വന്നു. വന്നു. അച്യുതൻ വന്നോ? അച്യുതൻ വന്നോ? പറഞ്ഞില്ലേ വൈഷ്ണേയൻ എന്ന് പറയുന്നുണ്ടോ മാതാജി? വൈഷ്ണവ് മനസ്സിലായി. വൃഷ്ണികുലത്തിൽ പിറന്നവനായതുകൊണ്ട് ഭഗവാന് കേശവൻ കേശവൻ. ഋഷികേശൻ, കേശി, മധുസൂദനൻ പുരുഷോത്തമൻ. അതെ, പുരുഷോത്തമൻ. പിന്നെതാ മുരാരി ധനഞ്ജയൻ ധനഞ്ജയൻ ഭഗവാനല്ലേ? ധനഞ്ജയൻ ആരാണ്? അതും അർജുനന്. ധനഞ്ജയൻ ആരാണ്? അർജുനൻ. അർജുന മാധവൻ. മാധവൻ. ഋഷികേശൻ, മധുസൂദനൻ, കേശവൻ, നാരായണൻ, ത്രിവിക്രമൻ, ജനാർദ്ദനൻ, വരുന്നുണ്ട്. ജനാർദ്ദനൻ വരുന്നുണ്ട്. വാസുദേവൻ വരുന്നുണ്ടോ? ഋഷികേശൻ, ഗോവിന്ദൻ, ഗോവിന്ദൻ. മുരാരി ഇതിന് പറയുന്നില്ലല്ലോ. പാർത്ഥൻ പാർത്ഥന്റെ സാരഥിയായിട്ട് പറയുന്നുണ്ടോ? പറയുന്നുണ്ട്. പാർത്ഥസാരഥി തേര് തെളിക്കുന്ന അർജുനൻ അല്ലെ ഭഗവാനാണെന്ന് ആദ്യമേ പറയുന്നുണ്ട്. അർജുനന്റെ തേര് തെളിക്കുന്നതല്ലേ? അതെ, അർജുനനല്ലേ പറയണത്? ഒരു കാര്യം ചെയ്യാം, എല്ലാവർക്കും ഒരു ഹോംവർക്ക് ആട്ടോ. അതൊരു കാരണം വെച്ചിട്ടുണ്ടെങ്കില് നമ്മൾ ഈ ഭഗവത്ഗീതയിൽ പറയുന്ന ഭഗവാന്റെ പേരുകൾ കേട്ടോ, അല്ലാത്തൊന്നും വേണ്ട. കുറെ ഭഗവാന്റെ നാമങ്ങൾ അസംഖ്യാണ്. പക്ഷെ നമ്മളിപ്പോ ഈ ഭഗവത്ഗീതയിൽ നമുക്ക് മനസ്സിലായിട്ടുള്ള കുറെ പേരുകൾ പറയുന്നില്ലേ, അതൊന്ന് നോട്ട് ചെയ്തോളൂ കേട്ടോ എല്ലാവരും നാളേക്ക്. കേട്ടോ? ഹരേ കൃഷ്ണ. കേട്ടോ എല്ലാവരും? കേട്ടു മാതാജി. അല്ലെങ്കിൽ നമ്മുടെ സമയം പോകും. ഹരേ കൃഷ്ണ. അപ്പോ അവിടെ പറയാണ്, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയാനായിട്ട് ഇവിടെ അർജുനൻ ഭഗവാനോട് ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്താ ഇവിടെ പറയുന്നത്? ത്യാഗവും സന്യാസവും ഇത് രണ്ടിനെയും കുറിച്ച് അറിയാനായിട്ട് അർജുനൻ ആഗ്രഹിക്കുകയാണ്. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഋഷികേശ പൃഥക് കേശിനിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയാൻ ആഗ്രഹമുണ്ട്. അപ്പോ രണ്ടിന്റെയും ആഗ്രഹമുണ്ടെന്ന് പറയണം. അതാണ് ഒന്നാമത്തെ വായിച്ചത് അല്ലെ. ശ്രീ ഭഗവാനുവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദുഹു സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗ വിചക്ഷണ. ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. അപ്പൊ ഭഗവാൻ പറയാണ് ഇവിടെ എന്താണ്? ഭൗതികമായിട്ടുള്ള വാഞ്ചകള്, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നതായിട്ട് ആര് പറയാണ് ഇവിടെ? ഭഗവാൻ പറയാണ്. അപ്പോ ഭഗവാന്റെ അഭിപ്രായം അല്ല ഭഗവാൻ പറയുന്നത്, വിദ്വാൻമാര് പറയുന്നത് ആണ് ഭഗവാൻ പറയുന്നത് ഇവിടെ. ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസമെന്ന്
വിദ്വാൻമാർ പറയുന്നു. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. അപ്പൊ എല്ലാ കർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുക, അതിന് നമ്മൾ എന്ത് പറയാ? ത്യാഗം എന്ന് ബുദ്ധിമാന്മാര് പറയും. അതുപോലെ തന്നെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ അതിനുപേക്ഷിക്കുന്നതിന് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നതായിട്ടും ആര് പറയാണ് ഇവിടെ? ഭഗവാൻ ഇവിടെ പറയാണ്. ഭഗവാൻ പറയാണ് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ ഉപേക്ഷിക്കുക, അതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നതായിട്ട് ഭഗവാൻ പറയാണ്. അതുപോലെ തന്നെ സർവകർമ്മങ്ങളുടെയും ഫലങ്ങൾ ഉപേക്ഷിക്കുന്നതിനെയാണ് എന്ത്? ബുദ്ധിമാന്മാര് ത്യാഗം എന്ന് പറയുന്നത്. ഇത് നമുക്ക് ആവശ്യമാണ് ശരിക്കും, കാരണം ഹൃദയത്തിന്റെ ശുദ്ധീകരണത്തിനും ആധ്യാത്മികമായ ജ്ഞാനത്തിന്റെ വളർച്ചയ്ക്കും ഒക്കെ ഇത് ആവശ്യമാണ്. പക്ഷെ ഭഗവാൻ ഇവിടെ പറഞ്ഞത് ആരുടെ അഭിപ്രായമാണ്? വിദ്വാൻമാരുടെയും ബുദ്ധിമാന്മാരുടെ അഭിപ്രായമാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ത്യാജ്യം ദോഷവതിത്യേക കർമ്മ പ്രാഹുർമനീക്ഷിണഃ യജ്ഞദാന തപ കർമ്മ നാത്യാജ്യാമിതി ചാപരേ. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരമാകയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, തപസ്, ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. അപ്പൊ ഇനിയും പറയുന്നത് എന്താണ്? എല്ലാ കാമ്യകർമ്മങ്ങളും, കാമ്യകർമ്മങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്? കാമ്യകർമ്മങ്ങൾ എന്ന് പറഞ്ഞാല് ആഗ്രഹിക്കുന്ന കർമ്മങ്ങൾ, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ അല്ലെ? ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. ആ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കുന്നു. അത്തരത്തിലുള്ള കർമ്മങ്ങള് ദോഷകരമായതുകൊണ്ട് തന്നെ അതിനെ ത്യജിക്കണമെന്ന് ആര് പറയാണ്? ബുദ്ധിമാന്മാര് പറയാണ്. അപ്പൊ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങള് ദോഷകരമായതുകൊണ്ട് അതിനെ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാര് പറയുന്നു. പിന്നെ യജ്ഞവും ദാനവും തപസ്സും ഇതൊരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് ഋഷികൾ അഭിപ്രായപ്പെടുന്നുണ്ട്. മാത്രമല്ല യജ്ഞം, ദാനം, തപസ് ഇതൊന്നും നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് ചില ഋഷികള് അഭിപ്രായപ്പെടുന്നുണ്ട്. യജ്ഞവും ദാനവും തപസ്സും എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? നമുക്ക് എന്തിനാണ് അതൊക്കെ? നമുക്ക് യജ്ഞങ്ങളും ദാനവും തപസ്സൊക്കെ നമ്മൾ അനുഷ്ഠിക്കുന്നത് അത്യുത സേവനത്തിന്റെ ഭാഗമായിട്ട്, സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് അല്ലെ? ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ യജ്ഞങ്ങളും വേദത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം യജ്ഞവും ദാനവും തപസ്സൊക്കെ ചെയ്യുന്നത്. അപ്പൊ അതിനൊരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് ഋഷിമാർ അഭിപ്രായപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ കാമ്യകർമ്മങ്ങള്, അതായത് ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ ദോഷകരമായതുകൊണ്ട് തന്നെ അതിനെ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരും പറയുന്നുണ്ട് എന്ന് ഭഗവാന്റെ അഭിപ്രായമല്ല. ഭഗവാൻ അപ്പൊ ഓരോരുത്തരുടെ അഭിപ്രായം പറയാണ് ഇവിടെ. നിശ്ചയം ശൃണുമേ തത്ര ത്യാഗേ ഭരത സത്തമ ത്യാഗോ ഹി പുരുഷ വ്യാഘ്ര ത്രിവിധ സംപ്രകീർത്തിതഃ. ഹേ ഭാരതശ്രേഷ്ഠ, ത്യാഗത്തെ കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. ഇനി ഭഗവാന്റെ അഭിപ്രായം പറയാണ്. പുരുഷ വ്യാഘ്രമേ, ത്യാഗം 3 വിധം എന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. അപ്പൊ ഭഗവാൻ പറയാണ്, ഇനി എന്റെ അഭിപ്രായം ഞാൻ പറയാം, എന്റെ വിധി നിർണയം കേൾക്കൂ. ത്യാഗത്തെ 3 വിധത്തിലുണ്ടെന്ന് ധർമ്മശാസ്ത്രങ്ങളിൽ പറയാണ്. 3 തരത്തിലാണ് ത്യാഗം എന്ന് ധർമ്മശാസ്ത്രങ്ങളില് പ്രസ്താവിച്ചിട്ടുണ്ട്. യജ്ഞദാന തപ കർമ്മ നാത്യാജ്യം കാര്യമേവ തത് യജ്ഞോദാനം തപശ്ചൈവ പാവനാനി മനീക്ഷിണാം. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടതല്ല, അവ അനുഷ്ഠിക്കപ്പെടണം. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കപ്പെടുന്നതാണ് ഇത് 3. എന്താണ്? യജ്ഞവും ദാനവും തപസ്സും എന്താണ്? നമ്മൾ ഉപേക്ഷിക്കേണ്ടതല്ല, നമ്മൾ അനുഷ്ഠിക്കേണ്ടത് തന്നെയാണ്. യജ്ഞങ്ങളും ദാനങ്ങളും തപസ്സുകളും നമ്മൾ ചെയ്യേണ്ടത് തന്നെയാണ്, ഉപേക്ഷിക്കേണ്ടതല്ല, നമ്മൾ അനുഷ്ഠിക്കേണ്ടതാണ്. കാരണം എന്താണ്? മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കപ്പെടുന്നതാണ് എന്ത്? യജ്ഞവും ദാനവും തപസ്സും. ഈ യജ്ഞങ്ങളായാലും ദാനമായാലും തപസ്സായാലും അത് നമ്മൾ ഉപേക്ഷിക്കേണ്ടതല്ല, അനുഷ്ഠിക്കേണ്ടതാണ്. കാരണം മഹാത്മാക്കളെ പോലും ശുദ്ധീകരിക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? യജ്ഞം കൊണ്ടും ദാനം കൊണ്ടും തപസ് കൊണ്ടും സാധിക്കും. അപ്പൊ അതുകൊണ്ട് ഇത് നമ്മൾ ചെയ്തേ പറ്റൂ എന്നുള്ളതാണ് ആര് പറയുന്നത് ഇവിടെ? ഭഗവാന്റെ അഭിപ്രായം ഭഗവാൻ പറയാണ്. ഏതാന്യപി തു കർമാണി സംഗം ത്യക്താ ഫലാനി ച കർത്തവ്യാനീതി മേ പാർത്ഥ നിശ്ചിതം മതമുത്തമം. ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടതാണ് ഈ കർമ്മങ്ങൾ. പക്ഷെ അത് അനുഷ്ഠിക്കണം. പക്ഷെ അത് എങ്ങനെയായിരിക്കണം ചെയ്യേണ്ടത്? ആസക്തി ഇല്ലാതെ ഫലം ഉദ്ദേശിക്കാതെയായിരിക്കണം നമ്മൾ അനുഷ്ഠിക്കേണ്ടത്. ആസക്തി ഇല്ലാതെ ഫലം ഉദ്ദേശ്യം കൂടാതെ ആയിരിക്കണം അത് അനുഷ്ഠിക്കപ്പെടേണ്ടത്.
ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം. അപ്പൊ നമ്മള് എന്താണ് അനുഷ്ഠിക്കേണ്ടതാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. കാരണം യജ്ഞവും ദാനവും തപസ്സും ഇതൊക്കെ നമ്മൾ ഉപേക്ഷിക്കേണ്ടതല്ല, നമ്മൾ അനുഷ്ഠിക്കേണ്ടതാണ്. കാരണം മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നതാണ് ഇത് മൂന്നും. പക്ഷെ എന്താണ് അത് ചെയ്യേണ്ടത് എങ്ങനെയായിരിക്കണം? അതിൽ ആസക്തി ഇല്ലാതെ, ഫലം ഉദ്ദേശം കൂടാതെ ആയിരിക്കണം നമ്മൾ അത് അനുഷ്ഠിക്കേണ്ടത്. ഒരു കർത്തവ്യ നിർവഹണം എന്ന നിലയിൽ ആസക്തി ഇല്ലാതെ, ഫലം ഉദ്ദേശിക്കാതെ, ഫലം ആഗ്രഹിക്കാതെ നമ്മൾ അനുഷ്ഠിക്കേണ്ടതായിരിക്കണം ഈ കർമ്മങ്ങള്. അതെങ്ങനെയായിരിക്കണം? ഒരു കൃത്യ നിർവഹണം എന്ന നിലയിൽ, ഒരു കർത്തവ്യ നിർവഹണം എന്ന നിലയിൽ, നമുക്ക് പറഞ്ഞിരിക്കുന്ന ഒരു കർത്തവ്യമാണത് എന്ന നിലയിൽ മാത്രമാണ് നമ്മളത് നിറവേറ്റേണ്ടത്. ഇതാണ് ഭഗവാന്റെ അന്തിമമായ അഭിപ്രായം. അപ്പൊ എന്താണ്? ഇതൊക്കെ നമ്മള് ഉപേക്ഷിക്കേണ്ടതല്ല, നമ്മൾ അനുഷ്ഠിക്കേണ്ടതാണ്. പക്ഷെ അത് എങ്ങനെയായിരിക്കണം അനുഷ്ഠിക്കേണ്ടത്? നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ് എന്ന നിലയിലായിരിക്കണം നമ്മൾ ഇതൊക്കെ അനുഷ്ഠിക്കേണ്ടതെന്ന് ഭഗവാന്റെ അഭിപ്രായം ഭഗവാൻ പറയാണ്. നിയതസ്യതു സന്യാസ കർമ്മണോ നോപപത്യതേ മോഹാതസ്യ പരിത്യാഗ താമസാ പരികീർത്തിതഃ. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലാണ്. അപ്പൊ നിയത കർമ്മങ്ങള്, നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? ഉപേക്ഷിക്കാൻ പാടില്ല. അങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അത് എത്തരത്തിലുള്ള ത്യാഗമായിട്ട് മാറും? തമോ ഗുണത്തിലുള്ള ത്യാഗമായിട്ട് മാറും. നമുക്കിവിടെ ഉദാഹരണം അർജുനനിലെ, അർജുനൻ ക്ഷത്രിയനാണ്. ക്ഷത്രിയന്റെ ധർമ്മം എന്താണ്? യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അർജുനൻ ഇവിടെ എന്ത് ചെയ്യാൻ പോയി? തന്റെ കർമ്മം ഉപേക്ഷിക്കാനായിട്ട്, അല്ലെ? താൻ യുദ്ധം ചെയ്യണില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ അർജുനൻ ചെയ്യുന്ന ത്യാഗം ഏത് തരത്തിലുള്ള ത്യാഗമാണത്? തമോ ഗുണത്തിലുള്ള ത്യാഗമാണ്. കാരണം നിയത കർമ്മങ്ങൾ നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല. അത് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് എത്തരത്തിലുള്ള ത്യാഗമാണ്? തമോ ഗുണത്തിലുള്ള ത്യാഗമാണ്. മനസ്സിലായോ? അപ്പൊ അർജുനൻ ക്ഷത്രിയനായതുകൊണ്ട് തന്നെ അർജുനന്റെ ധർമ്മം എന്താണ്? യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അർജുനൻ ആ ശരീരബോധത്തിൽ നിന്നുകൊണ്ട്, മറ്റുള്ളവരോടുള്ള ഒരു സ്നേഹം കൊണ്ട് അർജുനൻ എന്ത് വിചാരിച്ചു? താൻ യുദ്ധം ചെയ്യണില്ല എന്ന് വിചാരിച്ചു, അല്ലെ? മാറി നിൽക്കാനായിട്ട് പോയി. അപ്പൊ അങ്ങനെയാണെങ്കിൽ അർജുനൻ ചെയ്യുന്ന ത്യാഗം എന്താണത്? തമോ ഗുണത്തിലുള്ള ത്യാഗമായേനെ. അതുകൊണ്ട് ഭഗവാൻ പറഞ്ഞു, അല്ലെ, നീ യുദ്ധം ചെയ്യാതിരുന്നാലാണ് നിനക്ക് എന്ത് ഏൽക്കേണ്ടി വരുന്നത്? പാപം ഏൽക്കേണ്ടി വരുന്നെന്ന് പറഞ്ഞു. കാരണം അർജുനൻ യുദ്ധം ചെയ്യാതെ മാറി നിൽക്കാണ് അവിടെ ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പൊ നിയത കർമ്മങ്ങൾ നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. നമ്മൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് തമോ ഗുണത്തിലുള്ള ത്യാഗമാണെന്ന് ഇവിടെ പറയാണ് ഭഗവാൻ. ദുഃഖമിത്യേവ യത് കർമ്മ കായ ക്ലേശഭയാദ്യ ചേത് സാകൃത്വാ രാജസം ത്യാഗം നൈവ ത്യാഗഫലം ലഭേത്. നിയത കർമ്മങ്ങൾ ക്ലേശകരം എന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസമായ ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കില്ല. ഇനി ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു എന്താണ്? നിയത കർമ്മങ്ങൾ നമ്മൾ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അത് എന്താണെന്ന് പറഞ്ഞു? തമോ ഗുണത്തിലുള്ള ത്യാഗമാണെന്ന് പറഞ്ഞു. രണ്ടാമത്തേൽ പറയുന്നത് ഈ എങ്ങനെയുള്ള ത്യാഗത്തെ കുറിച്ച് പറയണത്? രാജസികമായിട്ടുള്ള ത്യാഗത്തെ കുറിച്ച് പറയണത്. അതായത് നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങള് ക്ലേശകരമാണെന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണെന്ന് നമ്മൾ വിചാരിച്ചുകൊണ്ട് ചെയ്യാതെ വിടാണെന്ന് വിചാരിക്കും. നമ്മൾ ചെയ്യേണ്ട കർമ്മം നമ്മള് ബുദ്ധിമുട്ടാണ്, ക്ലേശകരമാണ്, അല്ലെങ്കിൽ അത് എന്താണ്? നിയത കർമ്മങ്ങൾ ക്ലേശകരമാണെന്ന് വെച്ച്, അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണ് അത് ചെയ്യാൻ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ചെയ്യാതെ വിടാണെങ്കിൽ, അതായത് നമ്മൾ ബുദ്ധിമുട്ടാൻ തയ്യാറാവുന്നില്ല, നമുക്കത് ചെയ്യാനായിട്ട് പറ്റുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ അത് ക്ലേശകരമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണെന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ അത് ചെയ്യാതെ വിടാണെങ്കിൽ അത്തരത്തിലുള്ള ത്യാഗം എന്താണ്? രാജസികമായിട്ടുള്ള ത്യാഗമാണ്. അതും ഒരിക്കലും നമ്മൾ എവിടേക്ക് നയിക്കില്ല? ഉന്നതിയിലേക്ക് നയിക്കില്ല. കാരണം നമ്മൾ ഇതൊക്കെ ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്താണ്? നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാനായിട്ടുള്ള ആ ഒരു പാതയിലേക്ക് നമുക്ക് പോകാനായിട്ടാണ്, അല്ലെ? ഉന്നതി കിട്ടാൻ വേണ്ടിട്ട്, ആത്മീയമായ ഉന്നതിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഒന്നാമത്തേല് നമ്മൾ പറഞ്ഞു നമ്മൾ ചെയ്യേണ്ടത് നിയത കർമ്മങ്ങൾ പാലിക്കാതിരുന്നു കഴിഞ്ഞാൽ അത് താമസികമായിട്ടുള്ള ത്യാഗമാണ്. രണ്ടാമത്തത് നിയതമായ കർമ്മങ്ങള് നമ്മളത് ക്ലേശകരമാണെന്ന് വിചാരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണെന്ന് കണക്കാക്കിയിട്ട് ചെയ്യാതെ വിട്ടു കഴിഞ്ഞാലും അതെന്താണ്? രാജസികമായിട്ടുള്ള ത്യാഗമാണെന്ന് പറയാണ് ചെയ്യുന്നത്. അടുത്തത് എന്താ പറഞ്ഞത്? കാര്യം ഇത്യേവ യത് കർമ്മ നിയതം ക്രിയതേ അർജുന സംഗം ത്യക്ത ഫലം ചൈവ സാത്യാഗം സാത്വികോ മതഃ. ഭൗതിക സംഗ്രഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികം. ഇനി അടുത്തത് സാത്വികമായിട്ടുള്ള ത്യാഗം എങ്ങനെയാ പറയുന്നത്?
ഫലം ഉദ്ദേശിക്കാതെ തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് കർമ്മം ചെയ്യുകയാണെങ്കിൽ അത് സാത്വികമായിട്ടുള്ള ത്യാഗമാണ്. അപ്പോ ഫലം ആഗ്രഹിക്കാതെ നമ്മൾ എന്ത് ചെയ്യാണ്? തന്റെ കർത്തവ്യമാണ് ഇത് ചെയ്യാന്നുള്ളത്, വിധിക്കപ്പെട്ട കർമ്മം ചെയ്യാന്നുള്ളത് തന്റെ കർത്തവ്യമാണെന്ന് വിചാരിച്ചുകൊണ്ട് അത് ചെയ്യുകയാണെങ്കിൽ അത്തരത്തിലുള്ള കർമ്മം നമുക്ക് എന്ത് പറയാം? അത്തരത്തിലുള്ള ത്യാഗം സാത്വികമായിട്ടുള്ള ത്യാഗം എന്ന് പറയാം. അപ്പൊ ത്യാഗത്തെ കുറിച്ച് 3 തരത്തിൽ നമ്മൾ കണ്ടു: സാത്വികം, രാജസികം, താമസികമായിട്ടുള്ളത്. സാത്വികമായിട്ടുള്ള ത്യാഗം എന്ന് പറഞ്ഞ എന്താണ്? ഫലം ഉദ്ദേശിക്കാതെ തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം എന്താണ്? സാത്വികമായിട്ടുള്ള ത്യാഗം. പിന്നെ രാജസികമായിട്ടുള്ളത് എന്താണ് പറഞ്ഞത്? അത് ചെയ്യുന്ന കർമ്മം, അതായത് അത് നിയത കർമ്മങ്ങൾ ക്ലേശകരമാണെന്ന് അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചിട്ട് ചെയ്യാതെ വിട്ടു കഴിഞ്ഞാൽ അത് രാജസികമായിട്ടുള്ള ത്യാഗം. പിന്നെന്താണ്? താമസികമായിട്ടുള്ള ത്യാഗം എന്താ പറഞ്ഞത്? ഒരിക്കലും നമ്മള് നിയത കർമ്മങ്ങൾ ഉപേക്ഷിക്കാൻ പാടില്ല. അങ്ങനെ ഉപേക്ഷിക്കുകയാണെങ്കിൽ അതെന്താണ്? താമസികമായിട്ടുള്ള ത്യാഗമെന്ന് നമുക്ക് പറയാം. ഇപ്പൊ 3 തരത്തില് ത്യാഗത്തെ 3 തരത്തില് നമ്മൾ കണ്ടു. ദേഷ്ട്യാ കുശലം കർമ്മ കുശലേനാനുഷജ്യത്തെ ത്യാഗി സത്വസമാവിഷ്ടോ മേധാവി ചിന്ന സംശയഃ. സാത്വികനും ബുദ്ധിമാനുമായ ത്യാഗിക്ക് അശുഭകർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ തോന്നാറില്ല. അദ്ദേഹത്തിന് കർമ്മത്തെ കുറിച്ചുള്ള സംശയങ്ങളെല്ലാം തീർന്നിരിക്കും. അപ്പൊ സാത്വികനായിട്ടുള്ളത് അല്ലെങ്കിൽ ബുദ്ധിമാനായിട്ടുള്ള ഒരു ത്യാഗിക്ക് എങ്ങനെയാണ്? അശുഭങ്ങളായിട്ടുള്ള കർമ്മങ്ങളോട് എന്തുണ്ടാവില്ല? വെറുപ്പുണ്ടാവില്ല. അതുപോലെ തന്നെ അശുഭകർമ്മങ്ങളിൽ ആസക്തി ഉണ്ടാവില്ല. അശുഭമായിട്ടുള്ള കർമ്മങ്ങളോട് വെറുപ്പുണ്ടാവില്ല, ശുഭപരമായിട്ടുള്ള കർമ്മങ്ങളിൽ ആസക്തി ഉണ്ടാവില്ല. രണ്ടും ഉണ്ടാവില്ല. രണ്ടും ബാലൻസ് ചെയ്തിട്ടായിരിക്കും പോണത്. അങ്ങനെ അദ്ദേഹത്തിന് കർമ്മത്തെ കുറിച്ചുള്ള സംശയങ്ങളെല്ലാം തീർന്നിരിക്കും. അപ്പൊ ഇവിടെ പറയുന്നത് സാത്വികമായിട്ടുള്ള ബുദ്ധിമാനായിട്ടുള്ള ഒരു ത്യാഗിയെ സംബന്ധിച്ച് ആ വ്യക്തി എങ്ങനെയാണ്? അവരെ സംബന്ധിച്ച് പറഞ്ഞാൽ ശുഭകരമായിട്ടുള്ള കാര്യങ്ങളിൽ ആസക്തിയും തോന്നില്ല, അശുഭകരമായിട്ടുള്ള കാര്യങ്ങളില് വെറുപ്പും ഉണ്ടാവില്ല. ഇതൊന്നും ആർക്കുണ്ടാവില്ല? സാത്വികനും ബുദ്ധിമാനുമായിട്ടുള്ള ഒരു ത്യാഗിക്ക് ഉണ്ടാവില്ല. സംശയങ്ങളെല്ലാം തീർന്നിരിക്കും. അദ്ദേഹത്തിന് ഒന്നിനെ കുറിച്ചും യാതൊരു വിധത്തിലുള്ള സംശയങ്ങളും ഉണ്ടാവില്ല. ഈ സാത്വികനായിട്ടുള്ള ബുദ്ധിമാനായിട്ടുള്ള ത്യാഗിക്ക് ഉണ്ടാവില്ല. നഹി ദേഹാഭൃതാ ശക്യം ത്യക്തം കർമാണ്യശേഷതഃ യസ്തു കർമ്മഫലത്യാഗി സാത്യാഗീത്യാഭിധീയതേ. ശരീരസ്ഥനായ ജീവന് കർമ്മങ്ങളെ നിശേഷം ത്യജിക്കുക സാധ്യമല്ല തന്നെ. കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ചവനെ യഥാർത്ഥ ത്യാഗി എന്ന് പറയാം. അപ്പോ ശരീരസ്ഥനായിട്ടുള്ള ഒരു ജീവൻ, ആ ജീവൻ എന്താണ്? കർമ്മങ്ങളെ നിശേഷം ത്യജിക്കുക. നമുക്ക് കർമ്മങ്ങളെ ത്യജിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് സാധ്യമല്ല. പക്ഷെ എന്ത് ചെയ്യാൻ സാധിക്കും? കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ചവനെ യഥാർത്ഥ ത്യാഗി എന്ന് പറയാം. കർമ്മങ്ങളെ ത്യജിക്കാതെ നമുക്ക് എന്ത് ചെയ്യാം? കർമ്മത്തിന്റെ ഫലങ്ങള് നമുക്ക് ഉപേക്ഷിക്കാം. അങ്ങനെയുള്ള വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? യഥാർത്ഥ ത്യാഗി എന്ന് പറയാം. അപ്പൊ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? നിയത കർമ്മങ്ങൾ നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല, നമ്മൾ കണ്ടു. അപ്പൊ നിയത കർമ്മങ്ങളെ നമ്മൾ ത്യജിക്കാതെ നമ്മൾ എന്ത് ചെയ്യാം? ആ കർമ്മത്തിന്റെ ഫലങ്ങളെ നമുക്ക് ഉപേക്ഷിക്കാം. അങ്ങനെയുള്ള വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? യഥാർത്ഥ ത്യാഗി എന്ന് പറയാം. അപ്പൊ നിയത കർമ്മങ്ങൾ ഉപേക്ഷിക്കാതെ ആ കർമ്മങ്ങളുടെ ഫലങ്ങൾ ത്യജിക്കുക, അങ്ങനെയുള്ള വ്യക്തിയെ നമുക്ക് യഥാർത്ഥ ത്യാഗി എന്ന് പറയാനായിട്ട് സാധിക്കും. കർമ്മങ്ങൾ ത്യജിക്കുന്നില്ല, കർമ്മത്തിന്റെ ഫലങ്ങളാണ് നമ്മൾ ത്യജിക്കുന്നത്. അനിഷ്ടമിഷ്ടമിശ്രം ച ത്രിവിധം കർമ്മണാ ഫലം ഭവദത്യാഗിനം പ്രത്യ നതു സന്യാസിനാം കച്ചിത്. അനിഷ്ടം, ഇഷ്ടം, മിശ്രം എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളെയും ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടി വരും. സന്യാസികൾക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? അനിഷ്ടം, ഇഷ്ടം, മിശ്രം, 3 കാര്യങ്ങൾ പറയണില്ല. അനിഷ്ടം, ഇഷ്ടം, മിശ്രം എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളെയും ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പൊ എന്താണ് ഇവിടെ? അനിഷ്ടം, ഇഷ്ടം, മിശ്രം. അനിഷ്ടം എന്ന് പറയുന്നത് നമ്മളെ നരകത്തിലേക്ക് നയിക്കുന്നതാണ്. എന്ത്? അനിഷ്ടമായിട്ടുള്ള കാര്യങ്ങൾ. അനിഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നരകത്തിലേക്ക് നയിക്കുന്നതാണ് എന്ത്? അനിഷ്ടമായിട്ടുള്ള കാര്യങ്ങള്. ഇഷ്ടം എന്ന് പറയുന്നത് സ്വർഗത്തിലേക്ക് നയിക്കുന്നതാണ് ഇഷ്ടമായിട്ടുള്ള കാര്യങ്ങള്. മിശ്രം എന്ന് പറയുന്നത് രണ്ടും കലർന്നത്. അപ്പൊ അനിഷ്ടം എന്ന് പറഞ്ഞാല് നരകത്തിലേക്ക് പോകുന്നത്, ഇഷ്ടം എന്ന് പറയുന്നത് സ്വർഗത്തിലേക്ക് പോകുന്നത്, മിശ്രം എന്ന് പറയുന്നത് രണ്ടും മിക്സ് ആയിട്ടുള്ളത്.
ഇനി 3 തരത്തിലുള്ള കർമ്മഫലങ്ങളെയും ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടതായിട്ട് വരും. സന്യാസികൾക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ ഈ 3 തരത്തിലുള്ള കർമ്മഫലങ്ങളും ആർക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും? ത്യാഗികളല്ലാത്തവർക്ക് അനുഭവിക്കേണ്ടി വരും. കാരണം നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഉണ്ടാകാം, പിന്നെ ഇഷ്ടമുള്ള കാര്യങ്ങളുണ്ട്, അനിഷ്ടമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകാം, ഇഷ്ടമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവും, മിശ്രമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവും. അതായത് നമ്മളെ നരകത്തിലേക്ക് നയിക്കുന്ന പ്രവർത്തികൾ ഉണ്ടാവാം, സ്വർഗത്തിലേക്ക് നയിക്കുന്ന പ്രവർത്തികൾ ഉണ്ടാവും, രണ്ടും മിക്സ് ആയിട്ടുള്ള പ്രവർത്തികൾ ഉണ്ടാവും. ഇത് മരണാനന്തരം എല്ലാവർക്കും എല്ലാ കർമ്മഫലങ്ങളെയും ത്യാഗികളല്ലാത്തവർക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. പക്ഷെ ആർക്കുണ്ടാവില്ലത്? സന്യാസികൾക്ക് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാവില്ല. അവരെല്ലാം എന്ത് ചെയ്തവരാണ്? പരിത്യജിച്ചവരാണ്. അതുകൊണ്ട് അവർക്ക് അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാവില്ല. അല്ലാത്തവർക്ക് എന്തുണ്ടാകും? ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകും. അപ്പൊ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അയാൾക്ക് മരണശേഷം സ്വകർമ്മ ഫലങ്ങളായിട്ടുള്ള സുഖദുഃഖങ്ങൾ അനുഭവിക്കാനായിട്ട് വരും. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ചിലപ്പോ അനിഷ്ടങ്ങളായിരിക്കാം, ഇഷ്ടങ്ങളായിരിക്കാം, അല്ലെങ്കിൽ മിശ്രങ്ങളായിരിക്കും. അപ്പൊ ഇത് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. പഞ്ചൈതാനി മഹാബാഹോ കാരണാനി നിബോധ മേ സാഖ്യേ കൃതാന്തെ പ്രോക്താനി സിദ്ധയേ സർവകർമ്മണാം. മഹാബാഹുവായ അർജുന, വേദാന്ത പ്രമാണം അനുസരിച്ച് സർവകർമ്മങ്ങളുടെയും നിർവഹണത്തിന് 5 കാരണങ്ങളുണ്ട്. അവയെ പറ്റി ഇനി പറയാം, എന്നിൽ നിന്ന് പഠിക്കൂ. അപ്പൊ ഇവിടെ പറയാണ്, വേദാന്ത പ്രമാണം അനുസരിച്ച് എന്താണ്? ഓരോ കാരണങ്ങൾക്കും അല്ലെ, ഓരോ കാരണത്തിനല്ല, ഓരോ കർമ്മങ്ങൾക്കും എന്തുണ്ട്? 5 കാരണങ്ങൾ ഉണ്ടാവും. നമുക്കൊരു കാര്യം നടക്കണമെങ്കിൽ അതിന് 5 കാരണങ്ങൾ ഉണ്ടാകും. അങ്ങനെ അതിനെ കുറിച്ച് പറയാണ്. ഇപ്പൊ നമ്മള് വേദത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം നമ്മൾ കർമ്മം ചെയ്യുകയാണെങ്കിൽ ആ കർമ്മം ചെയ്യുമ്പോൾ നമുക്ക് എന്താണ്? ആ കർമ്മം നിർവഹിക്കാനായിട്ട് 5 കാരണങ്ങൾ ഉണ്ടാവും. ആ 5 കാരണങ്ങളെ കുറിച്ചാണ് ഇനി ഇവിടെ പറയാനായിട്ട് പോകുന്നത്. അപ്പൊ നമ്മൾ എന്തൊരു പ്രവൃത്തി ചെയ്യണമെങ്കിലും ആ പ്രവൃത്തിക്ക് എന്തുണ്ടാവും? 5 കാര്യങ്ങൾ ഉണ്ടാവും. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അധിഷ്ഠാനം തഥാ കർത്ത കാരണം ച പൃഥക് വിധം വിവിധാശ്ച പൃഥക് ചേഷ്ട ദൈവം ചൈവാത്ര പഞ്ചമം. അപ്പൊ എന്താണ്? ഒന്നാമത് എന്തൊക്കെയാണ് പറഞ്ഞത്? അധിഷ്ഠാനം തഥാ കർത്ത കാരണം ച പൃഥക് വിധം വിവിധാശ്ച പൃഥക് ചേഷ്ട ദൈവം ചൈവാത്ര പഞ്ചമം. ഏതൊക്കെയാണ്? ഒന്ന് അധിഷ്ഠാനം. അധിഷ്ഠാനം എന്ന് പറഞ്ഞത് ശരീരത്തെയാണ് നമ്മൾ എന്ന് പറയുന്നത് അധിഷ്ഠാനം എന്ന് പറയുന്നത്. പിന്നെ അധിഷ്ഠാനം ഒന്ന്. രണ്ടാമത്തത് എന്താണ്? കർമ്മം ചെയ്യുന്ന ആള്, ഒരു വ്യക്തി വേണം. കർമ്മം ചെയ്യാനായിട്ട് എന്ത് വേണം? ഒരു വ്യക്തി വേണം. പിന്നെ കരണങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ദ്രിയങ്ങൾ ആവശ്യമാണ് നമുക്ക്. പിന്നെ എന്താണ് പറഞ്ഞത്? നാനാവിധത്തിലുള്ള ഉദ്യമങ്ങള്, പിന്നെ പരമാത്മാവ്. ഇത്ര പേര് വന്നാലാണ് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുക? ഒരു കർമ്മം ചെയ്യാനായിട്ട് സാധിക്കുക. കർമ്മം ചെയ്യാൻ ഒരു വ്യക്തി വേണം, കർമ്മം ചെയ്യാൻ ഒരു ശരീരം വേണം നമുക്ക്. പിന്നെ അതുപോലെ തന്നെ ഇന്ദ്രിയങ്ങൾ ആവശ്യമാണ്. പിന്നെന്താണ്? നമുക്ക് ഉദ്യമങ്ങൾ വേണം, പലതരത്തിലുള്ള ലക്ഷ്യങ്ങൾ ഉണ്ടാകും. പിന്നെ ആര് കൂടി വേണം? ഇതെല്ലാം ഉണ്ടായാലും മാത്രം പോരാ, പരമാത്മാവിന്റെ കാരുണ്യം കൂടി വേണം. പരമാത്മാവും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? നമുക്ക് എന്തൊരു കാര്യം ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഫസ്റ്റ് കർമ്മം ചെയ്യാൻ ഒരു വ്യക്തി വേണം, പരമാത്മാവ് വേണം, കർമ്മം ചെയ്യാൻ ഒരു വ്യക്തി വേണം, പിന്നെ കർമ്മം ചെയ്യാനായിട്ട് നമുക്കൊരു ശരീരം വേണം, പ്രവൃത്തി ചെയ്യാനായിട്ടൊരു ശരീരം വേണം. അപ്പൊ 3 കാര്യങ്ങള്. പിന്നെന്താണ്? നമ്മളെ ഉദ്യമങ്ങള്, പലതരത്തിലുള്ള ഉദ്യമങ്ങള് വേണം, പിന്നെ ഇന്ദ്രിയങ്ങള്. ഇത്രയും കാര്യങ്ങൾ 5 ഘടകങ്ങളാണ് നമുക്ക് എന്തിനു വേണ്ടത്? ഒരു കർമ്മം ചെയ്യാനായിട്ട് വേണ്ടത്. ഏതൊക്കെയാണ് കർമ്മം ചെയ്യാൻ വേണ്ടത്? ഒന്ന് നമ്മളെ ശരീരം, അല്ലെങ്കിൽ അധിഷ്ഠാനം എന്ന് പറയാം. ശരീരം വേണം, ഇന്ദ്രിയങ്ങൾ വേണം, പരമാത്മാവ് വേണം, പിന്നെ ആര് വേണം? കർമ്മം ചെയ്യുന്ന ആള് വേണം, പിന്നെ ഇന്ദ്രിയങ്ങൾ വേണം, പലതരത്തിലുള്ള ഉദ്യമങ്ങൾ വേണം. ഈ 5 കാര്യങ്ങൾ ഉണ്ടാവുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നത്? ഒരു പ്രവൃത്തി അല്ലെങ്കിൽ ഒരു കർമ്മം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. ശരീരവാക്മനോഭിർയത് കർമ്മ പ്രാരംഭതേ നരഃ ന്യായം വാ വിപരീതം വാ പഞ്ചൈതേ തസ്യ ഹേതവഃ. ന്യായമാകട്ടെ അന്യായമാവട്ടെ, മനുഷ്യൻ തന്റെ ശരീരം, വാക്ക്, മനസ്സ് എന്നിവയാൽ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും കാരണം ഈ 5 ഘടകങ്ങളാണ്. അപ്പോ ആ ചെയ്യുന്ന പ്രവൃത്തി ന്യായമായാലും അന്യായമായാലും ശരി, എല്ലാ പ്രവൃത്തിക്കും എന്ത് വേണം? ഈ 5 ഘടകങ്ങള് അത്യാവശ്യമാണ്. ചിലപ്പോ അത് ന്യായമായ കാര്യമായിരിക്കാം, അതായത് ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരമുള്ള കാര്യമായിരിക്കാം, അതാണ് ന്യായമായ പ്രവൃത്തി എന്ന് പറയുന്നത്. ചിലപ്പോ
അന്യായമായത്, ശാസ്ത്രത്തിന് വിരുദ്ധമായിട്ട് ചെയ്യുന്നതായിരിക്കാം. പക്ഷെ എന്തായാലും എന്താണ്, ആ കർമ്മം നിറവേറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പറഞ്ഞ ഈ 5 ഘടകങ്ങള് അത്യാവശ്യമാണ്. അത് ന്യായമായാലും അന്യായമായാലും, ശാസ്ത്രവിധി പ്രകാരമാണെങ്കിലും അല്ലെങ്കിലും നമുക്ക് എന്ത് ആവശ്യമാണ്? ഈ 5 ഘടകങ്ങള് ആവശ്യമാണ്. ഹരേ കൃഷ്ണ. തത്രൈവം സതി കർത്താരം ആത്മാനം കേവലം തുയഃ പശ്യത്യ കുതബുദ്ധി ത്വാനാസാ പശ്യതി ദുർമതിഃ. ഈ 5 ഘടകങ്ങളെയും കണക്കിലെടുക്കാതെ താൻ തന്നെയാണ് കർത്താവെന്ന് വിചാരിക്കുന്നവൻ തീർച്ചയായും ബുദ്ധിമാനല്ല. അയാൾക്ക് സംഗതികൾ യഥാതഥം കാണാനും കഴിയില്ല. അപ്പൊ ഈ 5 ഘടകങ്ങൾ കണക്കിലെടുക്കാതെ താൻ തന്നെയാണ് കർത്താവെന്ന് വിചാരിക്കുന്നവൻ ആരല്ല? ബുദ്ധിമാനല്ല എന്നാ പറയണം. അപ്പൊ ഈ 5 കാര്യങ്ങൾ കണക്കിലെടുക്കാതെ താൻ തന്നെയാണ് കർത്താവെന്ന് വിചാരിക്കുന്നവൻ ബുദ്ധിമാനല്ല. അയാള് സംഗതികള് യഥാർത്ഥത്തില് കാണാൻ കഴിയില്ല. അത് യഥാർത്ഥ രീതിയില് യഥാർത്ഥമായിട്ട് കാണാനായിട്ട് ആർക്ക് സാധിക്കില്ല? ആ വ്യക്തിക്ക് കാണാനായിട്ട് സാധിക്കില്ല. യഥാർത്ഥത്തിൽ ആ വ്യക്തിക്ക് അത് കാണാനായിട്ട് സാധിക്കില്ല. എങ്ങനെയുള്ളവന്? ഈ 5 ഘടകങ്ങളും കണക്കിലെടുക്കാതെ താൻ തന്നെയാണ് കർത്താവെന്ന് വിചാരിക്കുന്നവൻ ഒരിക്കലും ബുദ്ധിമാനല്ല. നമ്മൾ പറഞ്ഞു, പരമാത്മാവ് വേണം, ഇപ്പൊ ജീവാത്മാവ് വേണം, പിന്നെന്താണ്, ഉദ്യമം വേണം, പിന്നെ ഇന്ദ്രിയങ്ങൾ വേണം, പിന്നെ എന്താണ് അതിനോട് ശരീരം വേണം അല്ല. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ആവശ്യമാണ്. ഈ ഇത് കണക്കിലെടുക്കാതെ താനാണ് എന്ന് ചിന്തിക്കുകയാണെങ്കിൽ, കർത്താവാണെന്ന് വിചാരിക്കുന്നവൻ ആരല്ല? ബുദ്ധിമാനല്ല. അയാൾക്ക് സംഗതികളെ യഥാർത്ഥമായ രീതിയിൽ കാണാനായിട്ട് കഴിയുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. യസ്യ നാഹം കൃതോ ഭാവോ ബുദ്ധിർ യസ്യാന ലിപ്യത്തെ ഹത്വാപി സ ഇമോം ലോക ഹന്തിന നിപത്യതേ. മിഥ്യാഹങ്കാരത്താൽ പ്രേരിതനല്ലാതെയും അനാസക്തമായ ബുദ്ധിയോടും കൂടിയ ഒരാൾ നരഹത്യയിൽ ഏർപ്പെട്ടാലും ഹിംസകനല്ല. താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അയാളെ ബന്ധിക്കുന്നില്ല. അപ്പൊ ഒരു മിഥ്യാഹങ്കാരത്താല് പ്രേരിതനല്ലാതെ പിന്നെ അനാസക്തമായ ബുദ്ധിയോട് കൂടിയ ഒരാള്, ആസക്തി ഇല്ലാത്ത, അതായത് അനാസക്തമായിട്ടുള്ള ബുദ്ധിയോട് കൂടിയ ഒരാള് നരഹത്യയിൽ ഏർപ്പെട്ടാലും അയാൾ എന്തെല്ലെന്ന് പറഞ്ഞാൽ ഹിംസകനല്ല. താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അയാളെ ബന്ധിക്കുന്നില്ല. എങ്ങനെയുള്ളവരെ കുറിച്ചാ പറയുന്നത് ഇവിടെ? മിഥ്യാഹങ്കാരത്താൽ പ്രേരിതനല്ലാതെയും അനാസക്തമായ ബുദ്ധിയോട് കൂടിയ ഒരാള്. ഇപ്പൊ മിഥ്യാഹങ്കാരം അയാളെ പ്രേരിപ്പിച്ചിട്ടല്ല, പിന്നെ അനാസക്തമായിട്ടുള്ള ബുദ്ധി. അനാസക്തമായ ബുദ്ധി എന്ന് വെച്ചാൽ ആസക്തി ഇല്ലാത്ത ആ ബുദ്ധിയോട് കൂടിയിട്ട് ഒരാൾ നരഹത്യയിൽ ഏർപ്പെട്ട് കഴിഞ്ഞാലും ആ വ്യക്തി നമുക്ക് എന്ത് പറയില്ല? ഹിംസകനായിട്ട് പറയാനായിട്ട് സാധിക്കില്ല. താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അയാളെ ബന്ധിക്കുന്നില്ല എന്ന് പറയാണ്. അതായത് ഇപ്പൊ നമ്മള് എവിടെയാ പറയണത്? ഇപ്പൊ ലാസ്റ്റത്തെ അധ്യായത്തിൽ വന്നിട്ടില്ല. അതായത് ഒരു ഭക്തനെ കുറിച്ച് പറയാണ്. ഒരു ഉത്തമനായിട്ടുള്ള ഒരു ഭക്തൻ എന്താണ്? താൻ ചിലപ്പോ എന്തെങ്കിലും കാരണം കൊണ്ട്, മിഥ്യാഹങ്കാരം കൊണ്ടല്ല, അല്ലാതെ തന്നെ പ്രേരിതനല്ലാതെ അനാസക്തനായിട്ട് ബുദ്ധിയോട് കൂടിയിട്ട് നരഹത്യയിൽ ഏർപ്പെടാം. എന്നാലും ആ വ്യക്തിയെ നമുക്ക് എന്ത് പറയാനായിട്ട് സാധിക്കില്ല? ഹിംസകനായിട്ട് കാണാനായിട്ട് സാധിക്കില്ല. അയാൾ ചെയ്യുന്ന കർമ്മങ്ങള് അയാളെ ബന്ധിക്കുന്നില്ല. കാരണം നമ്മളെ കാഴ്ചപ്പാടിലായിരിക്കും എന്ത്, നമുക്ക് ആ വ്യക്തി ഒരു നരഹത്യ ചെയ്തതായിട്ട് നരഹത്യയിൽ അത് നമുക്ക് മനസ്സിലാക്കുന്നത്. പക്ഷെ ഒരു ഭക്തനായതുകൊണ്ട് തന്നെ ആ ചെയ്യുന്ന പ്രവൃത്തിക്ക് അതിന് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാകാം. കാരണം ഒരിക്കലും ഒരു ഭക്തൻ എന്ത് ചെയ്യില്ല? ശരിക്കും ഹിംസ ചെയ്യുന്നവനായിരിക്കില്ല. അപ്പൊ അവിടെ അങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ടെങ്കിൽ എന്താണ്, അതിന് വേറെ എന്തെങ്കിലും കാരണങ്ങളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിയെ ഒരിക്കലും കർമ്മബന്ധങ്ങള് ആ വ്യക്തിയെ ബാധിക്കുന്നില്ല എന്ന് പറയണം. അങ്ങനെയുള്ള വ്യക്തിയെ കർമ്മബന്ധങ്ങളൊന്നും ബന്ധിക്കുന്നില്ല. ജ്ഞാനം ജ്ഞേയം പരിജ്ഞാത ത്രിവിധ കർമ്മ ചോദന കരണം കർമ്മ കർത്തേതി ത്രിവിധ കർമ്മ സംഗ്രഹ. ജ്ഞാനവിഷയം, ജ്ഞാനി എന്നീ 3 ഘടകങ്ങളാണ് കർമ്മത്തിന് പ്രേരകങ്ങള്. ഇന്ദ്രിയങ്ങൾ, കർമ്മം, കർത്താവ് എന്നിവ അതിന്റെ ഘടകങ്ങളും. അപ്പോ കർമ്മത്തിന് പ്രേരണമാക്കുന്നത് എന്തൊക്കെയാണ്? ഒന്ന് ജ്ഞാനം, ഒന്ന് ജ്ഞാനത്തിന്റെ വിഷയം, മൂന്നാമത്തത് ജ്ഞാനി ഉണ്ടാവണം. ജ്ഞാനിക്ക് ആ വിഷയത്തെ കുറിച്ച് അറിഞ്ഞിരിക്കണം, പിന്നെ ആ അറിവ് നേടിക്കണം, ജ്ഞാനം നേടിയിരിക്കണം. ഈ 3 ഘടകങ്ങളാണ് കർമ്മത്തിന്റെ പ്രേരകങ്ങള്. പിന്നെ അതിന്റെ ഘടകങ്ങൾ ഏതൊക്കെയാ വരുന്നത്? ഇന്ദ്രിയങ്ങള്, കർമ്മം, കർത്താവ്. ആ കർമ്മം ചെയ്യാനായിട്ട് ഒരു വ്യക്തി വേണം. അതായത് കർത്താവ്, കർമ്മം, ഇന്ദ്രിയങ്ങൾ, ഇതാണ് അതിന്റെ ഘടകങ്ങൾ. അപ്പോ ഏതൊക്കെയാണ് പറയണത്?
മൂന്ന് തരം പ്രേരകങ്ങൾ നമ്മൾ നിത്യം ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മങ്ങൾക്ക് മൂന്ന് തരത്തിലുള്ള പ്രേരകങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് ജ്ഞാനം, പിന്നെ ജ്ഞാന വിഷയം, ജ്ഞാനി. അതായത് ജ്ഞാനം എന്ന് വെച്ചാൽ അറിവ്, ജ്ഞാന വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണ്ടായ വിഷയ സബ്ജക്റ്റ്, പിന്നെ ജ്ഞാനി അത് ചെയ്യാനായിട്ടൊരു വ്യക്തി വേണം. ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞ കർമ്മത്തിന് പ്രേരകമായിട്ടുള്ളത്. ഇനി അത് കൂടാതെ എന്താണ് അതിന്റെ ഘടകങ്ങളുണ്ട്. അതേതൊക്കെയാണ്? ഇന്ദ്രിയങ്ങള്, കർമ്മം, കർത്താവ്. ഈ മൂന്നെണ്ണാണ് എന്ത് അതിന്റെ ഘടകങ്ങളായിട്ട് പറയുന്നത്. ജ്ഞാനം കർമ്മച്ച കർത്താച്ച ത്രിധൈവ ഗുണഭേദഃ പ്രോച്യത്തെ ഗുണസാഖ്യാന യഥാ വചൃണു താന്യപി. ഭൗതിക പ്രകൃതിയുടെ മൂന്ന് വ്യത്യസ്ത ഗുണങ്ങൾ അനുസരിച്ച് മൂന്ന് വിധത്തിലുള്ള ജ്ഞാനം, കർമ്മം, കർത്താവ് എന്നിവയുണ്ട്. അവയെ പറ്റി പറയാം. ഇനി ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ച് എന്താണ് ഈ മൂന്ന് തരത്തിലുള്ള എന്തുണ്ട്? ജ്ഞാനം, മൂന്ന് തരം, കർമ്മം, കർത്താവ്. ഇത് മൂന്ന് തരം ഉണ്ട്. ഇനി അതിനെ കുറിച്ച് പറയാന്ന് പറയാണ്. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ അനുസരിച്ച് തന്നെ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ ജ്ഞാനവും, കർമ്മവും, കർത്താവും അത് മൂന്ന് തരത്തിൽ പറയാണ്ട്, സാത്വികമായിട്ടും രാജസികമായിട്ടും താമസികമായിട്ടും. ഇനി അതിനെ കുറിച്ച് പറയുന്നത് കേൾക്കാനായിട്ട് പറയാണ്. സർവഭൂതേഷു യേനൈകം ഭാവമവ്യഗ്യ മീക്ഷത്തെ അവിഭക്തം വിഭക്തേഷു തജ്ഞാനം വിദ്ധി സാത്വികം. അസംഖ്യ രൂപങ്ങളിൽ ഭിന്നമായി കാണപ്പെടുന്നുവെങ്കിലും എല്ലാ ജീവജാലങ്ങളിലും അവിഭക്തമായ ഒരേ ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ കഴിയുന്ന ജ്ഞാനം ഏതോ അതാണ് സാത്വികമായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ അസംഖ്യ രൂപങ്ങളില് ഭിന്നമായിട്ട് കാണപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ അസംഖ്യ രൂപങ്ങളില് ഭിന്നമായിട്ട് കാണപ്പെടുന്നുവെങ്കിലും എല്ലാ ജീവജാലങ്ങളിലും അവിഭക്തമായ ഒരേ ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ കഴിയുന്ന ജ്ഞാനം. അപ്പൊ എല്ലാവരിലും ഒരേ ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ കഴിയുന്ന ജ്ഞാനമാണ് സാത്വികമായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. അതായത് അസംഖ്യ രൂപങ്ങളിൽ ഭിന്നമായിട്ട് കാണപ്പെടുന്നുവെങ്കിലും എല്ലാ രൂപങ്ങളിലും ഭിന്നമായിട്ട് കാണപ്പെടുന്നുവെങ്കിലും എല്ലാ ജീവജാലങ്ങളിലും അവിഭക്തമായ ഒരു ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ കഴിയുന്ന ജ്ഞാനം. അപ്പൊ എല്ലാത്തിലും എല്ലാ ജീവജാലങ്ങളിലും എന്തുണ്ട്? അവിഭക്തമായിട്ടുള്ള ഒരു ആധ്യാത്മിക പ്രകൃതിയെ നമുക്ക് കാണാൻ സാധിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ആ ഒരു ജ്ഞാനം ഏതാണ്? സാത്വികമായിട്ടുള്ളതെന്ന് മനസ്സിലാക്കാം. അതായത് മനുഷ്യരായാലും മൃഗങ്ങളായാലും ദേവന്മാരായാലും എല്ലാത്തിലും ആരെ കാണാൻ സാധിക്കാണ്? ജീവാത്മാവിനെ കാണാൻ സാധിക്കും. ആ തരത്തിൽ ജീവാത്മാവിന് എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? പല രീതിയിൽ ജീവാത്മാവിരിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് എന്ത്? സാത്വികമായിട്ടുള്ള ജ്ഞാനം എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മള് രൂപം കൊണ്ട് വ്യത്യാസരാണെങ്കിലും ഇതിലെല്ലാത്തിലും എന്തുണ്ട്? ജീവാത്മാവായിട്ട് എല്ലാവരിലും ജീവാത്മാവുണ്ട്, അതുപോലെ തന്നെ പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. ഇത് മനസ്സിലാക്കുന്ന തരത്തില് ഇത് മനസ്സിലാക്കുന്നതാണ് എന്ത്? സാത്വികമായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. പൃഥക്തേന തു യജ്ഞാനം നാനാഭാവാൻ പൃഥക്തിതാൻ വേത്തി സർവേഷു ഭൂതേഷു തജ്ഞാനം വിദ്ധി രാജസം. ഓരോ ശരീരത്തിലും വെവ്വേറെ തരത്തിലുള്ള ഓരോ ജീവാത്മാവ് കുടികൊള്ളുന്നു എന്ന് തോന്നിക്കുന്ന ജ്ഞാനം രാജസികമാണ്. ഇനി ഓരോ ശരീരത്തിലും വേറെ വേറെ ജീവാത്മാവാണ് കുടികൊള്ളുന്നത് എന്ന് തോന്നിക്കുന്ന ജ്ഞാനമാണ് എന്ത്? രാജസികമായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ ഓരോ ശരീരത്തിലും എന്താണ്? വേറെ വേറെ ജീവാത്മാവാണ് ഒന്ന് കുടികൊള്ളുന്നതെന്ന് തോന്നിക്കുന്ന ജ്ഞാനമാണ് രാജസികമായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ രാജസികമായിട്ടുള്ള ജ്ഞാനത്തിൽ എങ്ങനെയാ പറയുന്നത്? ഭൗതിക ശരീരം ജീവാത്മാവ് പിന്നെന്താണ്? ദേഹനാശത്തോടെ അവയുടെ ബോധം നഷ്ടമാകുന്നു എന്നുള്ള അറിവ് രജോ ഗുണത്തിലുള്ളതാണ്. അപ്പൊ അതിന് നമുക്ക് എന്താണ്? നമ്മൾ പറഞ്ഞു ശരീരം നശിക്കുമ്പോൾ ആത്മാവിന് നാശമില്ലാതെ അത് വേറൊരു ശരീരത്തിലേക്ക് പോകാണ് ചെയ്യുന്നത്. അങ്ങനെ അവയുടെ ബോധം നഷ്ടമാകുന്നുവെന്ന് ഉള്ള അറിവാണ് എന്ത്? ഈ രജോ ഗുണത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ളതിന് നമ്മൾ എന്ത് പറയാം? രാജസികമായിട്ടുള്ള ജ്ഞാനം എന്ന് പറയാം. അപ്പൊ ഓരോ ശരീരത്തിലും വെവ്വേറെ തരത്തിലുള്ള ജീവാത്മാവാണ് കുടികൊള്ളുന്നത് എന്ന് തോന്നിപ്പിക്കുന്നതാണ് എന്ത്? രാജസികമായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. യത്തു കൃഷ്ണാവദേകസ്മിൻ കാര്യസക്താമഹൈതുകം അതത്വർത്ഥ
വദൽപം ച തത്തമ സമുദാഹൃതം. കാരണം കൂടാതെയും സത്യജ്ഞാനം നേടാതെയും എല്ലാം അത് തന്നെയെന്ന് കരുതി നിസാര കാര്യത്തിൽ അതീവ താല്പര്യം കൊള്ളുന്നതുമാണ് തമോ ഗുണത്തിലുള്ളത്. അപ്പൊ എങ്ങനെയാണ് തമോ ഗുണത്തിലുള്ളത്? തമോ ഗുണത്തിലുള്ള ജ്ഞാനം എങ്ങനെയാ പറയണത്? കാരണം കൂടാതെയും സത്യജ്ഞാനം നേടാതെയും, സത്യം മനസ്സിലാക്കാതെ, കാരണം കൂടാതെ എല്ലാം അത് തന്നെയാണെന്ന് കരുതിയിട്ട് നിസാര കാര്യത്തില് അതീവ താല്പര്യം കൈക്കൊള്ളുന്നതുമായിട്ടുള്ള അറിവ്, നിസാരമായ കാര്യങ്ങളിൽ പോലും അതീവമായിട്ടുള്ള താല്പര്യം കൊള്ളുന്ന ആ അറിവ്, അതാണ് എന്ത്? തമോ ഗുണത്തിന്റെ പറയുന്നത്, തമോ ഗുണത്തിലുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ തമോ ഗുണത്തിലുള്ള ജ്ഞാനം എന്ന് പറയുന്നത്, തമോ ഗുണത്തിലുള്ള ജ്ഞാനം എന്ന് പറയുന്നത് എന്താണ്? നിസാര കാര്യങ്ങളിലും അതീവ താല്പര്യം കൈക്കൊള്ള അത്തരത്തിലുള്ള ജ്ഞാനമാണ് എന്ത്? തമോ ഗുണാത്മകമായിട്ടുള്ളത് പറയാം. അതായത് കാരണം കൂടാതെ സത്യജ്ഞാനം നേടാതെ, ആ സത്യമായിട്ടുള്ള പരമമായ സത്യത്തെ കുറിച്ചുള്ള ജ്ഞാനം നേടാതെ, കാരണം കൂടാതെ തന്നെ എല്ലാം എന്തായിട്ട് കരുതാണ്? നിസാരമായിട്ട് കരുതി ഒന്നിലും താല്പര്യം കാണിക്കാതെ, താല്പര്യം കൊള്ളുന്നതുമായിട്ടുള്ള, അതീവ താല്പര്യം കൊള്ളുന്നതുമായിട്ടുള്ള ആ അറിവാണെന്ത്? തമോ ഗുണത്തിലുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. അതായത് ഒരു സാധാരണക്കാർക്ക് ഉണ്ടാകുന്ന ജ്ഞാനത്തിന് നമുക്ക് എന്ത് പറയാം? തമോ ഗുണത്തിലുള്ള ജ്ഞാനം എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാവരും സാധാരണ എങ്ങനെയാ വരുന്നത്? തമോ ഗുണത്തിലുള്ള ജ്ഞാനമാണ് നേടുന്നത്. അതിന് ശേഷമാണ് നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള ഒരു അറിവ് മനസ്സിലായി വരുമ്പോ നമുക്ക് എവിടേക്കും ഉയരാൻ സാധിക്കുന്നത്? സ്വാത്വികത്തിലേക്ക് ഉയരാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. നിയതം സംഘരഹിതം രാഗദ്വേഷാദ അകൃതം അഫല പ്രേപ്സുനാ കർമ്മ യത്ത സ്വാത്വികമുച്യതേ. അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സ്വാത്വികമാണ്. അപ്പൊ അനാസക്തമായിട്ട്, ആസക്തി ഇല്ലാതെ രാഗദ്വേഷരഹിതനായിക്കൊണ്ട്, ദോഷങ്ങൾ നമുക്ക് എന്തുണ്ടാവുന്നില്ല? നമുക്ക് ഗുണവും വരുന്നില്ല, ദോഷവും വരുന്നില്ല. രാഗദ്വേഷരഹിതനായിട്ട് ഫലത്തിൽ ആസക്തി ഇല്ലാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മമാണെന്ത്? സ്വാത്വികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ ആസക്തി ഇല്ലാതെ രാഗദ്വേഷരഹിതനായിട്ട് ഫലത്തിൽ ആസക്തി ഇല്ലാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സ്വാത്വികമായിട്ടുള്ള കർമ്മം എന്ന് പറയാം. അപ്പൊ നമ്മൾ സ്വാത്വികമായിട്ടുള്ള കർമ്മത്തിൽ എന്താണ്? ഫലത്തിൽ ആസക്തി ഉണ്ടാകുന്നില്ല, നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്നു, പിന്നെ അനാസക്തനായിട്ട്, ആസക്തി ഇല്ലാതെ ചെയ്യുന്നതാണ് എന്ത്? സ്വാത്വികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. യത്തു കാമേപ്സുന കർമ്മ സാഹങ്കാരേണ വാ പുനഃ ക്രിയതേ ബഹുലായാസം തത്രാച സമുദാഹൃതം. തന്റെ ആഗ്രഹം നിറവേറ്റാനായോ മിഥ്യാഹം ഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മം രാജസികം. അപ്പൊ തന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മിഥ്യാഹം ഭാവം കൊണ്ട് വളരെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മമാണ് എന്ത്? രാജസികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. തന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് മിഥ്യാഹം ഭാവം കൊണ്ട് ഏറെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ചെയ്യുന്ന കർമ്മമാണ് എന്ത്? രാജസികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. അനുബന്ധം ക്ഷയം ഹിംസാം അനപേക്ഷാച പൗരുഷം മോഹാദാരാഭ്യതേ കർമ്മ യത്തമാസമുച്യതേ. തുടർന്നുണ്ടാവുന്ന കേടുപാടുകളെയോ അന്യർക്കുണ്ടാവുന്ന നാശത്തെയോ ക്ലേശത്തെയോ അവഗണിച്ച് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മം താമസികമായിട്ടുള്ളത് എന്ന് പറയാം. അപ്പൊ തുടർന്നുണ്ടാകുന്ന കേടുപാടുകള് അല്ലെങ്കിൽ അന്യർക്കുണ്ടാകുന്ന നാശത്തെ ക്ലേശത്തെ അവഗണിച്ചുകൊണ്ട്, ഇപ്പോ ഇനി താമസികമായിട്ടുള്ള കർമ്മം എങ്ങനെയാ പറയുന്നത്? താമസികമായിട്ടുള്ളത് മറ്റുള്ളവർക്ക് ഉണ്ടാകുന്ന നാശങ്ങള് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകള്, ക്ലേശങ്ങൾ, അതൊന്നും നമ്മൾ പരിഗണിക്കുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല. പിന്നെ ശാസ്ത്രങ്ങൾക്ക് നിർദ്ദേശിച്ചിരിക്കുന്ന പ്രകാരമല്ലാതെ, ശാസ്ത്ര നിർദ്ദേശങ്ങൾക്ക് എതിരായിട്ട് നമ്മളെ വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മമാണ് എന്ത്? താമസികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ തുടർന്നുണ്ടാകുന്ന കേടുപാടുകളെ കുറിച്ച് ചിന്തിക്കുന്നില്ല, മറ്റുള്ളവർക്ക് ഉണ്ടാകുന്ന നാശങ്ങളോ ക്ലേശങ്ങളോ നമ്മൾ പരിഗണിക്കുന്നില്ല. ശാസ്ത്ര നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായിട്ട് അല്ലെങ്കിൽ അതിന് എതിരായിട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മമാണ് എന്ത്? താമസികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. മുക്ത സങ്കോനഹം വാദി ധൃത്യുത്സാഹസമന്വിതഃ സിദ്ധ്യോർ നിർവികാര കർത്ത സാത്വിക ഉച്യത്തെ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടാതെ മിഥ്യാഹങ്കാരം
ത്യജിച്ചും സ്ഥിര നിശ്ചയത്തോടെ ഉത്സാഹത്തോടും കൂടിയും ജയാപജയങ്ങളിൽ അക്ഷോഭിനായും പ്രവർത്തിക്കുന്നവനാണ് സ്വാത്വികനായിട്ടുള്ളത്. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായിട്ട് ബന്ധപ്പെടാതെ, അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നില്ല. പിന്നെ മിഥ്യാഹങ്കാരം ത്യജിക്കുക, നിത്യമായിട്ടുള്ള അഹങ്കാരം ത്യജിച്ച് സ്ഥിരനിശ്ചയത്തോടെ ഉത്സാഹത്തോടു കൂടി ജയത്തിലും പരാജയത്തിലും അക്ഷോഭ്യനായിട്ട് പ്രവർത്തിക്കുന്നവനാണ് ആര്? സ്വാത്വികൻ എന്ന് പറയുന്നത്. അപ്പൊ സ്വാത്വികൻ എന്ന് പറഞ്ഞ വ്യക്തി എന്താണ്? അയാൾക്ക് ഒരിക്കലും ഉത്കണ്ഠ ഉണ്ടാവില്ല. തനിക്ക് ചെയ്യേണ്ട കർമ്മങ്ങളെ കുറിച്ചുള്ള അല്ലെങ്കിൽ അതിന്റെ ഫലങ്ങളെ കുറിച്ച് ഒരിക്കലും ഉത്കണ്ഠ ആർക്കുണ്ടാവില്ല? ഈ സ്വാത്വികനായിട്ടുള്ള വ്യക്തിക്ക് ഉണ്ടാവില്ല. പിന്നെ ഈ മിഥ്യാഹങ്കാരത്തിനും അതേപോലെ തന്നെ ദുരഭിമാനത്തിനും ഒക്കെ അതീതനായിരിക്കും ആ വ്യക്തി. അങ്ങനെ അയാൾക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങളെയോ നഷ്ടങ്ങളെ കുറിച്ചൊന്നും ഒരിക്കലും വേവലാതിപ്പെടുന്നില്ല. ജയമായാലും പരാജയമായാലും അയാൾ എപ്പോഴും എങ്ങനെയാണ്? ഒരേപോലെ തന്നെയായിരിക്കും. അതിലൊന്നും അയാള് യാതൊരു വിധത്തിലും ചാഞ്ചല്യം അയാൾക്ക് സംഭവിക്കുന്നില്ല. അത്തരത്തിലുള്ള വ്യക്തിയാണ് ആര്? അങ്ങനെ പ്രവർത്തിക്കുന്നവനാണ് ആര്? സ്വാത്വികൻ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള വ്യക്തിയാണ് സ്വാത്വികൻ എന്ന് പറയുന്നത്. രാഗി കർമ്മഫല പ്രേപ്സുർ ലുപ്തോ ഹിംസാത്മകോശുചിഹി ഹർഷശോകാന്വിത കർത്ത രാജസാ പരികീർത്തിതഃ. പ്രവൃത്തിയിലും അതിന്റെ ഫലങ്ങളിലും ആസക്തനും ആ ഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹമുള്ളവനും ലോഭിയും ഈർഷ്യാലുവും വിശുദ്ധി ഇല്ലാത്തവനും സുഖദുഃഖങ്ങളാൽ ബാധിതനുമായ കർമ്മമാണ് കർത്താവാത്മ രാജസികമായിട്ടുള്ള. ഈ രാജസികമായിട്ടുള്ള വ്യക്തി എങ്ങനെയായിരിക്കും പറയുന്നത്? ചെയ്യുന്ന പ്രവൃത്തിയിലും അതിന്റെ ഫലത്തിലും ആസക്തി ഉണ്ടായിരിക്കും. പിന്നെ അതിന്റെ ഫലങ്ങൾ അനുഭവിക്കാനായിട്ട് ആഗ്രഹം ഉണ്ടായിരിക്കും. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാനായിട്ട് ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കും. അതിന്റെ ഫലങ്ങളിൽ ആസക്തി ഉണ്ടായിരിക്കും. പിന്നെ ലോഭിയായിരിക്കും, ഈർഷ്യാലുവും വിശുദ്ധി ഇല്ലാത്തവനും പിന്നെ സുഖദുഃഖങ്ങളാൽ ബാധിതനുമായിട്ടുള്ള ബാധിതനുമായ കർത്താവാണ് രാജസികമായിട്ടുള്ള. അപ്പൊ രാജസികമായിട്ടുള്ള കർത്താവ് എങ്ങനെ പറഞ്ഞ? രാജസികമായിട്ടുള്ളത് രാജസികമായിട്ടുള്ള വ്യക്തി എങ്ങനെയായിരിക്കും? പ്രവൃത്തിയില് അതിന്റെ ഫലത്തിൽ ആസക്തനായിരിക്കും. ചെയ്യുന്ന കർമ്മത്തിലും അതിന്റെ പ്രവൃത്തിയിലും ആസക്തനായിരിക്കും. പിന്നെ ഫലങ്ങൾ അനുഭവിക്കാനായിട്ട് ആഗ്രഹം ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാനായിട്ട് ആഗ്രഹങ്ങൾ ഉണ്ടാകും. വിശുദ്ധി ഇല്ലാത്തവനായിരിക്കും. സുഖദുഃഖങ്ങളെ ബാധിക്കുന്ന വ്യക്തിയായിരിക്കും. സുഖം വന്നാലും ദുഃഖം വന്നാലും രണ്ടും ആ വ്യക്തിയെ ബാധിക്കുന്നതായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളതാണ് എന്ത്? രാജസികമായിട്ടുള്ള പറയുന്നത്. രാജസികമായിട്ടുള്ള കർത്താവിനെ കുറിച്ച് പറഞ്ഞു. രാജസികമായിട്ടുള്ള കർത്താവ് കർമ്മങ്ങൾ എങ്ങനെയാ ചെയ്യുന്ന വ്യക്തിയായിരിക്കും എന്ന് പറയാണ് ഇവിടെ. രാജസികമായിട്ടുള്ള വ്യക്തി ഇത്തരത്തിലുള്ള വ്യക്തിയാണ് എന്ത്? രാജസികമായിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത്. ഈ കർത്താവിനെ രാജസൻ എന്ന് പറയും. ഇത്തരത്തിൽ കർമ്മം ചെയ്യുന്ന വ്യക്തിയെ നമ്മൾ എന്ന് പറയാം? രാജസൻ എന്ന് പറയാനായിട്ട് സാധിക്കും നമുക്ക്. അയുക്ത പ്രാകൃത സ്തബ്ധ ഷഠോ നൈഷ്കൃതി കോലസഹ വിഷാദി ദീർഘസൂത്രീ ച കർത്ത താമസമുച്യതേ. എപ്പോഴും ശാസ്ത്രനിശ്ചിതങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവനും ഭൗതികവാദിയും ദുർവാശിക്കാരനും ചതിയനും മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ സമർത്ഥനും അലസനും ദുഃഖിതനും കർത്തവ്യം നീട്ടിവെച്ചുകൊണ്ടിരിക്കുന്നതുമായ ഒരാളെ താമസൻ എന്ന് പറയും. അപ്പൊ എങ്ങനെയുള്ള വ്യക്തിയാണ് താമസിക ഗുണത്തിൽ വരുന്നത്? എപ്പോഴും ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം അല്ലാത്ത പ്രവർത്തികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അതായത് ശാസ്ത്ര നിഷിദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. ഭൗതികവാദിയായിരിക്കും, ദുർവാശിക്കാരനായിരിക്കും, ചതിയനായിരിക്കും, മറ്റുള്ളവരെ അപമാനിക്കുന്നതില് സമർത്ഥനും ആയിരിക്കുന്ന വ്യക്തി എങ്ങനെയായിരിക്കും? താമസിക ഗുണത്തിലുള്ളവനായിരിക്കും. അപ്പൊ ശാസ്ത്ര നിശ്ചിതങ്ങളായിട്ടുള്ള കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവനായിരിക്കും, ഭൗതികവാദിയായിരിക്കും, ദുർവാശിക്കാരനായിരിക്കും, ചതിയനായിരിക്കും, മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ സമർത്ഥനും അലസനും ദുഃഖിതനും പിന്നെ കർത്തവ്യം നീട്ടിവെച്ചുകൊണ്ടിരിക്കുന്നവനുമായിട്ടുള്ള ഒരാളെ നമുക്ക് എന്ത് പറയാം? താമസൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ബുദ്ധേർഭേദം ധൃതേശൈവ ഗുണദസ്ത്രീവിധം ശൃണു പ്രോച്യമാനമശേഷേണ പൃഥക് തേന ധനഞ്ജയ. ഹേ ധനഞ്ജയ, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ച് പലതരത്തിലുള്ള ദൃഢനിശ്ചയങ്ങളും അറിവുകളും ഉണ്ട്. അവയെ കുറിച്ച് ഇനി വിവരിച്ചു തരാം, കേട്ടോളൂ. അപ്പൊ ഇനി പറയുന്നത്
ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ച് പലതരത്തിലുള്ള ദൃഢനിശ്ചയങ്ങളും അറിവുകളും ഉണ്ട്. ഇനി ഈ ത്രിഗുണങ്ങളുടെ അനുസരിച്ച് പലതരത്തിലുള്ള അറിവുകളുണ്ട്, ദൃഢനിശ്ചയങ്ങളുണ്ട്. ഇനി അതിനെക്കുറിച്ച് പറഞ്ഞു തരാമെന്നാണ് പറയുന്നത്. അത് കേട്ടോളാൻ പറയാണ്. പ്രവൃത്തികളെ കുറിച്ചും നിവർത്തികളെ കുറിച്ചുമാണ്. ഇനി എന്തൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്, ചെയ്യാൻ സാധിക്കാത്തത്, അങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞു തരാം, കേട്ടോളാൻ പറയാണ്. പ്രവൃത്തിഞ്ച നിവർത്തിഞ്ച കാര്യകാര്യാഭയാഭയേ ബന്ധം മോക്ഷം ചെയ്യാവേത്തി ബുദ്ധി സാപാർത്ഥ സ്വാത്തിക്ക്. കുന്തിപുത്ര, ചെയ്യേണ്ടതും ചെയ്തു കൂടാത്തതും എന്ത്, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്ത് എന്നെല്ലാം അറിയുന്നതാണ് സാത്വികമായിട്ടുള്ള ബുദ്ധി. അപ്പൊ ഇനി ബുദ്ധിയെ കുറിച്ച് പറയാണ്. ബുദ്ധിയെ കുറിച്ച് പറയാൻ ഇവിടെ പറഞ്ഞത് ചെയ്യേണ്ടത് എന്താണ്, ചെയ്തു കൂടാത്തത് എന്താണ്, ഭയപ്പെടേണ്ടത് എന്താണ്, ഭയപ്പെടേണ്ടാത്തത് എന്താണ്, ബന്ധത്തിന് കാരണമാകുന്നത് എന്ത്, മോക്ഷത്തിന് കാരണമാകുന്നത്. ഇതൊക്കെ നമുക്ക് വേർതിരിച്ചറിയാൻ സാധിക്കുന്നതാണെങ്കിൽ അത്തരത്തിലുള്ള ബുദ്ധി എന്താണ്, സാത്വികമായിട്ടുള്ള ബുദ്ധി. അതായത് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, നമുക്ക് ഭയപ്പെടേണ്ടത് എന്തെല്ലാം കാരണമാണ്, ഭയപ്പെടേണ്ടാത്തത് എന്തെല്ലാമാണ്, ബന്ധത്തിന് കാരണമാകുന്നത് എന്താണ്, മോക്ഷത്തിന് കാരണമാകുന്നത് എന്താണ് എന്നൊക്കെ നമുക്ക് വേർതിരിച്ചറിയാൻ സാധിക്കുന്ന ബുദ്ധിയാണ് എന്ത്, സാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. യയാ ധർമ്മമധർമ്മം ച കാര്യം ചാകാര്യമേവ ച അയഥാവത് പ്രജാനാതി ബുദ്ധി സാ പാർത്ഥ രാജസി. പാർത്ഥ, ധർമ്മം എന്താണ്, അധർമ്മം എന്താണ്, ചെയ്യേണ്ടത് എന്താണ്, ചെയ്യരുതാത്തത് എന്താണെന്ന് വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധി രാജസിക. അപ്പൊ ധർമ്മം എന്താണ്, അധർമ്മം എന്താണ്, ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണെന്ന് നമുക്ക് വേർതിരിച്ചറിയാനാകുന്നില്ലെങ്കിൽ അത്തരത്തിലുള്ള ബുദ്ധി എന്താണ്, രാജസികമായിട്ടുള്ള ബുദ്ധിയാണ്. അതായത് ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തത് എന്താണ് നമുക്ക് വേർതിരിച്ചറിയാൻ പറ്റാത്ത ബുദ്ധി രാജസികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയാം. അധർമ്മം ധർമ്മമിതിയ മന്യതേ താമസാവൃത സർവാർത്ഥാൻ വിപരീതാംശ ബുദ്ധി സാ പാർത്ഥ താമസി. ഹേ പാർത്ഥ, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസികമായിട്ടുള്ള ബുദ്ധി. അതായത് എന്താണ് ഇവിടെ, അധർമ്മത്തെ ധർമ്മമായിട്ടും കാണുന്നു, ധർമ്മത്തെ അധർമ്മമായിട്ടും കാണുന്നു. എന്ത് കാരണം കൊണ്ട്, വ്യാമോഹത്തിന്റെയും അന്ധകാരം കൊണ്ടും, വ്യാമോഹം കൊണ്ടും അന്ധകാരം കൊണ്ടും അധർമ്മത്തെ ധർമ്മമായിട്ടും കാണും, ധർമ്മത്തെ അധർമ്മമായിട്ടും കാണാം. അപ്പൊ എപ്പോഴും നമ്മൾ ഏത് വഴിക്കായിരിക്കും, തെറ്റായ വഴിക്കായിരിക്കും. കാരണം എപ്പോഴും നമ്മൾ അധർമ്മത്തെ ധർമ്മമായിട്ടും ചിന്തിക്കും, ധർമ്മത്തെ അധർമ്മമായിട്ട് ചിന്തിക്കും. അപ്പൊ എപ്പോഴും തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന നമ്മുടെ ബുദ്ധി എങ്ങനെയാണ്, താമസികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയാം. ഹരേ കൃഷ്ണ, കൂടെ നിർത്താം. ഇനി അടുത്തത് പറയാം. ഇവിടെ നിർത്താം, 32 വെച്ച് നിർത്താം കേട്ടോ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ കൃപാ സിന്ധോഭ്യവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗൗരപ്രമാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ, എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് ഹരേ കൃഷ്ണ മാതാജി. മാതാജി യു ലൈവ്. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസിൽ എടുത്തിട്ടുള്ളത് വന്നിട്ടുണ്ടോ ക്വസ്റ്റ്യൻ? എന്തുകൊണ്ടാണ് ഞാൻ ഭഗവാനെ കേശി എന്തുകൊണ്ടാണ് അർജുനൻ ഭഗവാനോട് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണ്, കേശി നിഷൂദന ഋഷി കേശ എന്ന് സംബോധന ചെയ്തിരിക്കാൻ കാരണം എന്താണ് അർജുനന്? കേശി നിഷൂദന പിന്നെ ഋഷികേശ രണ്ട് തരത്തിൽ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല അത് ക്ലാസ് എടുത്തപ്പോ. അതായത് കേശി നിഷൂദന എന്ന് പറഞ്ഞാലും ഋഷികേശ എന്ന് പറയാനും കാരണം, കേശി എന്ന് പറഞ്ഞത് ആരാണ്? ഒരു അസുരനാണ് അല്ലെ.
അസുരൻ എന്ന് പറഞ്ഞാൽ ആസുരികമായിട്ടുള്ള നമ്മുടെ സംശയങ്ങൾ നമ്മൾ എങ്ങനെയാണ് പറയുന്നത്? അസുരന്മാരെ പോലെയാണെന്ന് പറയുന്നത്, രാക്ഷസന്മാരെ പോലെയാണ് നമ്മുടെ സംശയങ്ങള്. അപ്പൊ അങ്ങനെ കേശി നിഷൂദന എന്ന് പറഞ്ഞാല് ആ അസുരനെ വധിച്ച പോലെ ഭഗവാൻ എന്ത് ചെയ്തു തരണം? നമ്മുടെ സംശയങ്ങൾ ഇല്ലാതാക്കി തരണം. അതുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ അർജുനൻ കേശി നിഷൂദനൻ എന്ന് വിളിക്കുന്നത്. പിന്നെ ഋഷികേശൻ ആരാണ്? നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ നാഥനാണ്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതാണ് ആര്? ഭഗവാൻ. അപ്പൊ അർജുനന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ടാണ് ഭഗവാനോട് ആവശ്യപ്പെടുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ കേശി നിഷൂദന പിന്നെ ഋഷികേശ സംബോധന ചെയ്തിരിക്കുന്നത്. ആ ഭാവാർത്ഥത്തിന്റെ ലാസ്റ്റിലുണ്ട് മാതാജി 825 ഒന്നാമത്തെ ശ്ലോകത്തിന്റെ. ഹരേ കൃഷ്ണ, അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ക്ലാസ് എടുത്തപ്പോ, അപ്പൊ അതുകൊണ്ട് അത് പറഞ്ഞത്. അപ്പൊ ഇനി അടുത്തത് കർമ്മ നിർവഹണത്തിനുള്ള 5 ഘടകങ്ങൾ ഏതൊക്കെയാണ്? അധിഷ്ഠാനം, കർമ്മം ചെയ്യുന്ന ആൾ, കരണങ്ങൾ, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ, പരമാത്മാവ്. ഉദ്യമങ്ങൾ, പരമാത്മാവ്. 5 കാര്യങ്ങൾ. എന്തൊക്കെ വേണം നമുക്ക്? പരമാത്മാവ് വേണം മെയിനായിട്ട്. പിന്നെ ആര് വേണം? കർമ്മം ചെയ്യാനൊരു വ്യക്തി വേണം അല്ലെ? ജീവാത്മാവ് വേണം, പരമാത്മാവ് വേണം, പിന്നെ വിഷയം വേണം, പിന്നെന്താണ്? ചെയ്യാനൊരു ശരീരം വേണം നമുക്ക്, പിന്നെ ഉദ്യമം അല്ലെ? 5 എണ്ണം അറിയാം. നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ, പരമാത്മാവ്. ഈ 5 എണ്ണം അല്ലേ? 5 എണ്ണം. പിന്നെ അടുത്തത് അനിഷ്ടം, ഇഷ്ടം, മിശ്രം. ഇതെന്താണ് അർത്ഥമാക്കുന്നത്? അനിഷ്ടം എന്ന് പറഞ്ഞാല് നരകത്തിലേക്ക് നയിക്കുന്നതാണ് അനിഷ്ടം. ഇഷ്ടം എന്ന് പറഞ്ഞാല് സ്വർഗത്തിലേക്ക് നയിക്കുന്നത്. ഇഷ്ടം, മിശ്രം എന്ന് പറഞ്ഞാല് രണ്ടും ചേർന്നത്. അപ്പൊ നമ്മൾ ചെയ്യുന്ന ചില പ്രവർത്തികൾ നമ്മൾ എവിടേക്ക് കൊണ്ടുപോകും? നമ്മൾ താഴ്ന്ന തലങ്ങളിലേക്ക് പോകും. അതാണ് നരകത്തിലേക്ക് എന്ന് പറയുന്നത്. ചിലത് നമുക്ക് ഉപരിലോകങ്ങളിലേക്ക് പോകാൻ സാധിക്കും, അതാണ് ഇഷ്ടം, നമ്മൾ പറഞ്ഞ സ്വർഗത്തിലേക്ക് പോണത്. ചിലത് മിശ്രാവുമ്പോ നമ്മൾ എവിടെ ഉണ്ടാവും? ഭൂമിയിൽ അല്ലെ? അതായത് രജോ ഗുണമാണ് കൂടുതൽ വരുന്നത്. അപ്പൊ നമ്മൾ എവിടേക്ക് വരാം? ഭൂമിയിലേക്ക് വരാം, രജോ ഗുണത്തില്.